നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് നരകതുല്യമായ അവസ്ഥയാണ്. താലിബാൻ ഭീകരരുടെ മോഹം ശമിപ്പിക്കാൻ തട്ടിക്കൊണ്ടുപോകുന്നത് 10-15 വയസ്സുള്ള കുരുന്നുകളെയാണ്. രാജ്യത്ത് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ അതിക്രൂരമായ അതിക്രമങ്ങൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര വാർത്താ ചാനൽ പുറത്തുവിട്ട ഹ്രസ്വ വീഡിയോയിലാണ് ഇത്തരത്തിൽ അതിക്രമങ്ങൾ നടക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ആ വീഡിയോയിൽ 14-15 വയസ്സുള്ള ഒരു പെൺകുട്ടി നിലവിളിക്കുന്നതും അലറുന്നതും കാണാം. അവളുടെ മാതാപിതാക്കൾ കരുണയ്ക്കായി ഭീകരരോട് യാചിക്കുന്നുണ്ടെങ്കിലും താലിബാൻ തീവ്രവാദികൾ പെൺകുട്ടിയെ കുടുംബത്തിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടു പോവുകയാണ്. മോഹം ശമിപ്പിക്കാൻ പെൺകുട്ടിയെ ഒരു താലിബാൻ ഭീകരന് ആദ്യം നൽകും. എന്നാൽ ആ ഭീകരൻ ഒരു ദിവസം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ കുട്ടിയെ മറ്റൊരു രാക്ഷസനായ താലിബാൻ ഭീകരന് നൽകും. ഇതായിരിക്കും ആ പെൺകുട്ടിയുടെ വിധി. ആ പെൺകുട്ടി മാത്രമല്ല ഇത്തരത്തിൽ ആ രാജ്യത്ത് നിർഭാഗ്യവതിയായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇവളെ പോലുള്ള ലക്ഷക്കണക്കിന് പെൺകുട്ടികളുടെ വിധി ഇതുതന്നെയാണ്. ഇതുവരെ താലിബാൻ അധിനിവേശ പ്രദേശങ്ങളിൽ അവർ ശരീരത്തിൻ്റെ പേര് പറഞ്ഞാണ് ഇത്തരത്തിൽ ചെറിയ പെൺകുട്ടികളോട് ക്രൂരത കാണിക്കുന്നത്. 15 വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ പെൺകുട്ടികളുടെയും വിധവകളുടെയും പട്ടിക തയ്യാറാക്കണമെന്ന് നേരത്തെ തന്നെ താലിബാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇങ്ങനെ കണ്ടെത്തുന്ന പെൺകുട്ടികളെയും സ്ത്രീകളെയും തീവ്രവാദികളുടെ മോഹം ശമിപ്പിക്കാൻ ഉപയോഗിക്കുമെന്നത് വ്യക്തമാണ്. എന്നാൽ ഖത്തർ ആസ്ഥാനമായുള്ള താലിബാന്റെ നേതൃത്വം ഇത്തരം സംഭവങ്ങൾ തള്ളിക്കളയുന്നു. അഫ്ഗാൻ മണ്ണിൽ രക്തരൂക്ഷിതമായ താലിബാൻ ഭീകരർ എല്ലാ ദിവസവും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയാണ്. ആ മേഖലകളിലെ മുഴുവൻ സത്യവും പുറത്തു കൊണ്ടുവരാൻ മാധ്യമങ്ങൾ പോലും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഫിൽട്ടർ ചെയ്ത ശേഷം പുറത്തു വരുന്ന ചില ചിത്രങ്ങളും വാർത്തകളും കാണുമ്പോൾ ആരുടെ മനസ്സിനെയും അത് വേദനിപ്പിക്കും. 1996 താലിബാൻ അഫ്ഗാനിസ്ഥാൻ മുഴുവൻ പിടിച്ചടക്കിയപ്പോൾ അവരുടെ ക്രൂരതയുടെ ഭാരം ഏറെയും വഹിക്കേണ്ടി വന്നത് സ്ത്രീകൾ തന്നെയായിരുന്നു. പെൺകുട്ടികൾക്കിവിടെ വിദ്യാഭ്യാസം നിഷേധിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അനുകൂലമായി മലാല രഹസ്യമായി ലോകത്തിലേക്ക് ശബ്ദം പുറപ്പെടുവിച്ചതിനാലാണ് മലാലയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. പെൺകുട്ടികളെ വീണ്ടും വീടുകളിൽ തടവിലാക്കുമോ? സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും ജോലി ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ ശരീഅത്ത് നിയമപ്രകാരം അവർ ഹിജാബ് ധരിക്കേണ്ടി വരുമെന്നും ഖത്തറിലെ താലിബാൻ വക്താവ് സുഹൈൽ ഷഹീൻ പറയുന്നു. 1996 മുതൽ 2001 വരെ താലിബാൻ ഭരണകാലത്ത് സ്ത്രീകൾക്കെതിരായ അവരുടെ ബഹുഭാര്യത്വത്തിനും അക്രമത്തിനും കുപ്രസിദ്ധിയായിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളോ വിരലുകൾ കാണാവുന്നവരോ പരസ്യമായി മർദ്ദിക്കപ്പെട്ടിരുന്നു. വീട്ടിലെ ഒരു പുരുഷ അംഗത്തോടൊപ്പമല്ലാതെ ഒരു സ്ത്രീക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. പഴയ ഇരുണ്ട ദിനങ്ങളും ഭയാനകമായ രാത്രികളും മടങ്ങിവരുമെന്നാണ് താലിബാന്റെ ഇപ്പോഴത്തെ ക്രൂരമായ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. 2001 അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ഇറങ്ങിയപ്പോൾ താലിബാൻ ചുരുങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ സ്ത്രീകളിൽ സന്തോഷത്തിന്റെ പ്രകാശകിരണം ഉണ്ടായിരുന്നു. പെൺകുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങി. സ്ത്രീകളോടുള്ള ക്രൂരത കുറഞ്ഞു. സ്ത്രീകളും ജോലിക്ക് പോകാൻ തുടങ്ങി. കഴിഞ്ഞ 20 വർഷത്തിനിടെ അഫ്ഗാനിസ്ഥാനിൽ ഒരുപാട് മാറ്റങ്ങൾ അങ്ങനെ സംഭവിച്ചു. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യം പിൻവലിക്കാൻ അമേരിക്ക പെട്ടെന്ന് തീരുമാനിച്ചപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ അവസ്ഥ ദാരുണമായി. ആരാണ് ഇനി ഈ താലിബാനെ തടയുക? എന്നിരുന്നാലും അവിടുത്തെ ഗ്രാമീണ സ്ത്രീകൾക്ക് വിവേചനത്തിന് ഒരു ജന്മസിദ്ധമായ വ്യവസ്ഥയുണ്ട്. കാരണം ഒരു സ്ത്രീയുടെയും പേര് വീടിന് വെളിയിൽ പോലും അവർ ഉപയോഗിക്കാറില്ല. ഡോക്ടറുടെ കുറിപ്പടി സ്ലിപ്പിൽ പോലും അങ്ങനെ പേര് എഴുതാറില്ല. ഭർത്താവിൻ്റെയോ പിതാവിൻ്റെയോ പേര് കൂട്ടിച്ചേർത്താണ് ആ പെൺകുട്ടിക്ക് റെസീപ്റ്റുകളിൽ പോലും പേരെഴുതുക. അല്ലാതെ അവളുടെ പേര് ഒരിടത്തും അവർ പ്രസിദ്ധീകരിക്കാറില്ല. എന്നാൽ നഗരപ്രദേശങ്ങളിൽ ഇതിന് ചില മാറ്റങ്ങളുണ്ട്. ചിലർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. നഗരപ്രദേശങ്ങളായ കാബൂൾ, ഫരിയാബ്, ഹൊറാത്ത്, ജോവ്ജാൻ, ഗോവർ എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് അഫ്ഗാൻ സ്ത്രീകൾ റൈഫിളുകളും അഫ്ഗാൻ പതാകകളും വഹിച്ച് തെരുവിലിറങ്ങി. താലിബാൻ ഭരണം അംഗീകരിക്കുന്നില്ലെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് താലിബാനെതിരായ യുദ്ധത്തിൽ അവർ ദേശീയ സൈന്യത്തോടൊപ്പമുള്ളത്. സ്ത്രീകൾ തങ്ങളുടെ മുഖത്തിന് മാംസകഷ്ണങ്ങളല്ലെന്ന് ക്രൂരമായ തീവ്രവാദികളും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ധീരരായ സ്ത്രീകളെ അഫ്ഗാൻ സൈന്യം പരിശീലിപ്പിക്കാനും
സൈന്യത്തിൽ സജ്ജരാക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും നഗരങ്ങളിൽ ദേശീയ സൈന്യത്തോടൊപ്പം ചേരാനും പോരാടാനും സാധിച്ചേക്കാം. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നാണ് പലയിടത്തു നിന്നും ഉയരുന്ന ചോദ്യം. അഫ്ഗാൻ സൈന്യവും ഗ്രാമപ്രദേശങ്ങളെ ഇപ്പോൾ പ്രതിരോധത്തിലാക്കി എന്നതാണ് ഇപ്പോഴത്തെ വേദനാജനകവും കയ്പേറിയതുമായ ഒരു യാഥാർത്ഥ്യം. അഫ്ഗാൻ ദേശീയ സൈന്യം രാജ്യത്തിന്റെ സുരക്ഷയിൽ മാത്രമാണ് എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നത്. തലസ്ഥാനമായ കാബൂളും വിവിധ പ്രവിശ്യാ നഗരങ്ങളും മാത്രമാണ് അതിൽ ഉൾപ്പെടുന്നത്. എന്തായാലും സ്ത്രീകളുടെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. ഈ അവസരം മുന്നിലെടുത്ത് ഗ്രാമപ്രദേശങ്ങളിൽ താലിബാൻ ഭീകരർ ചേക്കേറുകയാണ്. ഇതിനൊരു അവസാനം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ അറിയാം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഹോട്ട്ലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.